ഹായ് ഫ്രണ്ട്സ്, ചിക്കൻ കൊണ്ട് അടിപൊളി രുചിയിൽ ഇറച്ചിച്ചോറ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 വലിയ സവാള നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയും അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില, ഒരു വലിയ പീസ് ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ കുരുമുളക്, ചെറുതായിട്ട് കട്ട് ചെയ്ത മല്ലിയില, പുതിനയില ഇവ ആവശ്യത്തിന് എടുക്കാം. ഒരു തക്കോലം, ഒരു പീസ് ബേ ലീഫ്, 3 ഏലക്ക, 5 ഗ്രാമ്പു, 1/2 ടീസ്പൂൺ വീതം ചെറിയ ജീരകവും വലിയ ജീരകവും, 3 പട്ട. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യം. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ചുവട് കട്ടിയുള്ള ഒരു പാത്രം ചൂടാക്കുക. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യും ഒരല്പം വെളിച്ചെണ്ണയും ഒഴിക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഈ മസാലക്കൂട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഈ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇവ ഒരുമിച്ചിട്ട് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർക്കാം. സവാള ചേർത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യുകയാണെങ്കിൽ സവാള പെട്ടെന്ന് കുക്കായി കിട്ടും. സവാള ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പകുതി നാരങ്ങയുടെ നീര് ചേർക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയിൽ നിന്ന് ഒരല്പം മല്ലിയിലയും കൂടി ഇട്ട ശേഷം ഇത് അടച്ചു വെച്ച് 3 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഈ ചിക്കനിൽ നല്ല ഒരു ഫ്ലേവർ കിട്ടും. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികളാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. പൊടികൾ ചേർത്ത ശേഷം ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 4 മുതൽ 5 മിനിറ്റ് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളമെല്ലാം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. ഈ ഗ്രേവി നോക്കിയിട്ട് വേണം നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർക്കാൻ. 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ വേണം ചേർക്കാൻ. നിങ്ങൾ വെള്ളം ചേർക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചിക്കനിൽ നിന്ന് എത്ര ഗ്രേവി കിട്ടി എന്നുള്ളതും കൂടി നോക്കിയതിന് ശേഷം മാത്രം വെള്ളം ചേർക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് ജീരകശാല റൈസ് 25 മിനിറ്റ് കുതിർത്ത ശേഷം ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. റൈസ് ചേർത്ത ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. ഇതിന് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരും. ഈ തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ആവശ്യമെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിനെ അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഒരു 8 മിനിറ്റ് കൊണ്ട് തന്നെ ഈ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി കിട്ടും. റൈസൊക്കെ നല്ലപോലെ കുക്കായി കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി മുകളിൽ ബാക്കിയുള്ള മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കുറച്ച് കാഷ്യൂം കൂടെ ഇട്ടതിന് ശേഷം ഇത് അടച്ചു വെച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അടിപൊളി രുചിയിൽ ചിക്കൻ കൊണ്ടുള്ള ഇറച്ചിച്ചോറ് തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക്